അസ്സലാമു അലൈക്കും. ഇപ്പോൾ എല്ലായിടത്തും മഴയുള്ളൊരു കാലമാണല്ലോ. പൊതുവേ സ്കൂൾ പോകുന്ന കുട്ടികൾക്കായാലും നമ്മൾ വീട്ടിലുള്ളവർക്കായാലും എല്ലാവർക്കും വൈറൽ പനി, അതുപോലെ ജലദോഷം, തുമ്മൽ, ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമാണിപ്പോൾ. കാരണം ഒരുവിധം സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കൊന്നും ഇപ്പോൾ പോകാൻ വല്ലാതെ കഴിയണില്ല. എല്ലാവർക്കും ഭയങ്കര ഈ പനി പിടിച്ചിട്ടും ജലദോഷമായിട്ടും തൊണ്ടവേദനക്കായിട്ടും എല്ലാവർക്കും പോകാൻ ഭയങ്കര പ്രയാസമായിട്ട് എല്ലാവരും വീട്ടിലിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ വീട്ടുകാർക്ക് ഒരു വീട്ടിലൊരാൾക്ക് ഉണ്ടായാലേ മുഴുവൻ ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു ചെറുതായിട്ടൊരു തൊണ്ടവേദനക്കും ചുമക്കുള്ളൊരു ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു തരാനാണ് വന്നത്. കാരണം നമ്മൾ ചെയ്യുന്നൊരു സംഭവമാണിത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു സംഭവം നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്ന രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കട്ടോ. കാരണം നമുക്ക് ചെയ്തിട്ട് വളരെയധികം നല്ല റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഈ മഴയൊക്കെ ഇങ്ങനെ പെയ്യുമ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ പെട്ടെന്ന് വേഗം ഹോസ്പിറ്റലിൽ കൂടെ ഒരുപാട് മരുന്ന് കഴിക്കും അല്ലേ. ഒരുപാട് പാരസെറ്റാമോളും മരുന്നും അതും ഇതൊക്കെ കുറേ ആൻറ്റിബയോട്ടിക്കും അങ്ങനെ കുറേ കഴിച്ച് നമ്മുടെ ശരീരം ഒക്കെ ഭയങ്കര ക്ഷീണമായി. പിന്നെ ഒരു മരുന്ന് കുടിച്ച് ക്ഷീണം മാറാൻ 2 ദിവസം നിൽക്കണം. അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ സ്കൂളിലൊക്കെ പോകാൻ പറ്റുള്ളൂ. ഭയങ്കര ക്ഷീണമായിരിക്കും നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കൂല എന്നല്ല കേട്ടോ. എന്നാൽ നമ്മളങ്ങനത്തെ ചെറിയ അസുഖമൊക്കെ ആകുമ്പോൾ നമ്മൾ കഴിയുന്ന നമ്മൾ വീട്ടിലത്തെ സാധനങ്ങൾ വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, നമ്മൾ ഈ അക്യുപങ്ക്ചർ ട്രീറ്റ്മെൻറ്റിലെ എന്താ പറയുക, സീഡ് തെറാപ്പി, ലീഫ് തെറാപ്പി അങ്ങനത്തെ ഓരോ ഐറ്റംസ് ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഇന്ന് അവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വളരെയധികം നല്ലൊരു ഗുഡായിട്ടുള്ള റിസൾട്ട് ഇട്ടൊരു സംഭവമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ എൻ്റെ ഈ ചാനൽ ആദ്യമൊക്കെ ഞാൻ ഇട്ടിരുന്നു, എൻ്റെ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഗുഡ് റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ മഴയൊക്കെ അല്ലേ, എന്തായാലും നമുക്ക് അത്യാവശ്യമുള്ളൊരു സംഭവമാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെ പ്രത്യേകിച്ച് ഒരു സാധനം വേണ്ട, നമ്മളെ വീട്ടിൽ തന്നെ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവമാണിത്. അപ്പോൾ തൊണ്ടവേദനയും ചുമയൊക്കെ വരുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എത്ര മെഡിസിൻ കഴിച്ചിട്ട് മാറൂല, കഫക്കെട്ടായാലും ഒക്കെ നല്ല ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ എങ്ങനെ ഇത് നമുക്ക് മാറ്റിയെടുക്കാം, വീട്ടിൽ നിന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് നമുക്കത് പെട്ടെന്ന് റെഡി ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് വേണ്ടത് കുറച്ച് കല്ലുപ്പാണ്. കല്ലുപ്പ് ഇപ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവും. ഇല്ലെങ്കിലും സാധാരണ മറ്റേ പൊടിയുപ്പായിരിക്കും, പക്ഷേ പൊടിയുപ്പല്ല ആവശ്യം, നമുക്ക് ഇങ്ങനത്തെ കല്ലുപ്പ് തന്നെയാണ് ആവശ്യം. പിന്നെ അതുപോലെ തന്നെ വേണ്ടിയത് കുരുമുളകാണ്. കുരുമുളക് ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും. അതൊക്കെ ഇപ്പോൾ ഇവിടുത്തെ ഇത് ഒരു കാണാൻ നല്ല ഭംഗിയൊന്നും ഇല്ലട്ടെ കുരുമുളക്, കാരണം ഇവിടെ തന്നെ ഉണ്ടായതായതുകൊണ്ട് തന്നെ അത്ര ഒരു വലിയൊരു കുരുവൊന്നുമല്ല, എന്നാലും നല്ല നാച്ചുറലായ സാധനമാണ്. പിന്നെ വേണ്ടത് ഈ പേപ്പർ പ്ലാസ്റ്ററാണ്. ഇതിപ്പോൾ എല്ലാവരും വീട്ടിലോ ഇല്ലെങ്കിൽ എല്ലാ കടയിലുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ കല്ലുപ്പ് അല്ലെങ്കിൽ കുരുമുളക്, ഈ 2 കാര്യങ്ങളാണ് നമുക്ക് തൊണ്ടവേദനയ്ക്ക് വേണ്ടി ആവശ്യം. പിന്നെ നമുക്ക് വേണ്ടത് ചുമ ആണെങ്കിൽ നമുക്ക് ചുമ ആയാലും കഫക്കെട്ടായാലും ഇങ്ങനത്തെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടാം. ഈ ഇഞ്ചിൻ്റെ ഒരു പീസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ല, എങ്ങനെയുണ്ട് കത്തിയോണ്ട് ചെത്തിയെടുത്തുകൊണ്ട് ഇതിങ്ങനെ ഒരു അത്യാവശ്യം നീരുള്ള ഇഞ്ചി തന്നെ ആകാൻ വേണ്ടി ശ്രമിക്കുക. ചുക്കൊന്നും പറ്റില്ല. ഇങ്ങനത്തെ ഈ നീരുള്ള ഇഞ്ചി തന്നെ ആയാലും പെട്ടെന്ന് നമുക്ക് നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടും. അപ്പോൾ എന്ത് സംഭവമെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ല, ഇങ്ങനെ ഒരു നനവുള്ള മോഡൽ ഇഞ്ചി വേണം കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യുമ്മലാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്. ഉള്ളിലേക്ക് ഇപ്പോൾ കുട്ടികൾക്ക് പനിയും ജലദോഷവും ചുമയൊക്കെ ആകുമ്പോൾ ചെറിയ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കാൻ ഭയങ്കര മടിയേക്കാരം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാനുള്ളൊരു സംഭവമാണിത്. അപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് ഈ ചുമ അതേപോലെ കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഈ കയ്യിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ലെൻസിൻ്റെ ഭാഗമാണത്, ശ്വാസകോശത്തിൻ്റെ നമ്മളെ കയ്യുമ്മൽ. ഇത് കാണുമ്പോൾ വിചാരിക്കും എല്ലാവർക്കും എന്തപ്പോൾ ഇത് സംഭവം എന്ന് വിചാരിക്കും, പക്ഷേ ഇത് തന്നെ കേട്ടോ സംഭവം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ആണ് നമ്മളെ തൊണ്ടൻ്റെ ഭാഗം, ഈ തള്ളാമ്പല്ലിൻ്റെ ഈ ഒരു ഭാഗത്ത്. ആ ഭാഗത്ത് നമുക്ക് തൊണ്ടവേദന ഉണ്ടാകുമ്പോൾ നമ്മൾ നെക്കിയൊക്കെ തന്നെ മനസ്സിലാവും, നമുക്ക് കൈ നെക്കിയൊക്കെ തന്നെ മതിയാവും എന്താ മനസ്സിലാകാൻ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മൈലാഞ്ചൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ ഇങ്ങനെ കറക്റ്റ് ഒരു പോയിൻ്റ് കാട്ടിത്തരാൻ പറ്റാത്തത് മറ്റേ കൈയിനെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഇഞ്ചിൻ്റെ പീസ് എടുത്തുകൊണ്ട് കൈയിൻ്റെ ഇവിടെ ലെൻസിൻ്റെ ഇവിടെ കേട്ടോ, ഈ ശ്വാസകോശത്തിൻ്റെ ഇവിടെ വെച്ച് അമർത്തുക. ഇവിടെ വെച്ച് ഇങ്ങനെ അമർത്തിയിട്ട് ഒരു പേപ്പർ പ്ലാസ്റ്റർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു 4 മണിക്കൂറെങ്കിലും ഇങ്ങനെ വെച്ച്, ശരിക്കും ഏറ്റവും നല്ലത് രാത്രി വെച്ച് കിടക്കുന്നതാണ്. രാത്രി വെച്ചാണ്ട് കിടന്നിരിക്കുക, നേരം വെളുക്കുമ്പോൾ തൊണ്ടവേദന ജലദോഷം അതുപോലെ ചുമയൊക്കെ ഉണ്ടെങ്കിൽ എവിടെയൊക്കെ പോയത് കാണില്ല. അത്ര ഒരു നീരൊക്കെ പോണ അതേപോലെ കഫൊക്കെ പോണ ഒരു സംഭവമാണ് ഈ ഒരു ഇഞ്ചി നീര്. അപ്പോൾ ആ ഒരു ഇഞ്ചി നീര് നമ്മളെ ആ ഭാഗത്തൊക്കെ കണ്ട് ഇറങ്ങി ചെന്നിട്ട് അത് അവിടെ ആ ഭാഗത്തുള്ള കഫത്തേക്ക് ഉരുക്കി കളയുന്നൊരു സംഭവമാണിത്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഉണ്ട് ഞാൻ അത് വെക്കണത്. ഒരു ഇഞ്ചിൻ്റെ പീസ് എടുത്തിട്ട് അങ്ങനെ കമിഴ്ത്തി വെച്ചെടുക്കണം. ആ നീരുള്ള ഭാഗം നമ്മളെ കൈക്ക് തട്ടുന്ന വിധത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പേപ്പർ പ്ലാസ്റ്ററിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് അതിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുക്കുക.
ഇത്ര മതി കേട്ടോ. ഇതിങ്ങനെ ഉണ്ട് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഏത് ചെറിയ കുട്ടികൾക്കും വലിയ ആളുകൾക്കും വയസ്സന്മാർക്കും എല്ലാവർക്കും പറ്റുന്ന സംഭവമാണ്. എല്ലാവർക്കും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന സംഭവം കേട്ടോ. കഫക്കെട്ട് അതുപോലെ തന്നെ ചുമ, അതിനാണ് ഈ ഒരു സംഭവം ഞാൻ ഇവിടെ ചെയ്യണത്. അപ്പോൾ ഒരു പീസും കൂടി ഞാൻ അടുത്ത് ഇങ്ങനെ ഒന്ന് വെക്കുന്നുണ്ട്. ഇനി പെട്ടെന്നൊന്ന് പോരായിരിക്കും. അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല സുഖമാണ്. ഇങ്ങനെ വെച്ചുകൊണ്ട് ഉറങ്ങിയാൽ അതിൻ്റെ നീരൊക്കെ വലിച്ചെടുത്ത് കണ്ടാൽ നമുക്ക് ശരിക്കും ക്ലിയർ ആവും. നമ്മളെ കഫക്കെട്ട് പോവും, ചുമയും പോവും. എത്ര വലിയ ചുമ ആണെങ്കിലും നല്ല. നമ്മളിപ്പോൾ ആദ്യം നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാകുമ്പോൾ അസ്താരം എന്ന് പറഞ്ഞാൽ ഒരു മരുന്ന് കൊടുത്ത് കുറേ ബുദ്ധിമുട്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് പിന്നെ നമുക്ക് കുട്ടികൾ കുടിക്കാതെ ആകുമ്പോൾ പിടിച്ചമർത്തിയേ കൊടുക്കണം. പക്ഷേ ഇതിങ്ങനെ ആയപ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തൊണ്ടവേദനക്കുള്ളൊരു പോയിന്റിനുള്ള സംഭവം ഞാൻ എടുത്തത് 2 കുരുമുളക് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കല്ലുപ്പ് ഇപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റുക വെച്ചിട്ടാണ് ഇതിലേ ഒട്ടിച്ച് നോക്കുന്നത്. പക്ഷേ ഉപ്പ് അയിമെല്ലാം ഇങ്ങോട്ട് ഒട്ടണില്ല. അപ്പോൾ സംഭവത്തിൽ നമ്മൾ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് ഈ കൈയിൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ തൊണ്ടൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ അത് അവിടെയാണ് കണ്ടില്ല ആ ഒരു വര, നമ്മൾ ഈ തള്ളാമ്പലിൻ്റെ ആ നടുവിലുള്ള ആ വരൻ്റെ നേരെ കുറച്ച് കല്ലുപ്പ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ടോൺസസിന് ഇങ്ങനെ കുലുക്കുയില്ലോ, ഈ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ കല്ലുപ്പിട്ട് കുലുക്കുയ്യ എന്നൊക്കെ പറയില്ലേ, അതേ ഒരു സംഭവത്തിന് പകരമാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ കയ്യുമ്മല ചെയ്യണം, മറ്റേ നേരിട്ടാണുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് പ്ലാസ്റ്റർ ഒട്ടിച്ച് നമ്മൾ പ്രസ് ചെയ്തേക്കണേ, പെട്ടെന്ന് പോരുന്നില്ല. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ തൊണ്ടവേദനക്കുള്ളതും നമ്മൾ ഇവിടെ ഒട്ടിച്ച് കൊടുത്തു. അതുപോലെ തന്നെ കഫക്കെട്ട് ചുമ അതിനുള്ളതും ഇവിടെ വെച്ചു. നമുക്ക് എന്തൊക്കെ അസുഖം ഉണ്ട് അതിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഞാൻ കുറച്ചൊക്കെ ആദ്യം വിട്ടിരുന്നു. എൻ്റെ കൈമ ഞാൻ കാണിച്ചത് കണ്ടില്ല, ഈ ഒരു വര ഉണ്ടാവും തൊണ്ടവേദനക്കുള്ള പോയിൻ്റ്, ഇവിടെയാണ് നമുക്ക് ഒട്ടിച്ച് കൊടുക്കേണ്ടത്. സത്യം പറഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടിയ സംഭവമാണ്. ഇനിയിപ്പോൾ നല്ല മൂത്ത ടോൺസസൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് നമ്മളൊരു 2 നേരം ഒട്ടിച്ചാൽ ശരിക്കും മാറും. ഇത് 2 കുരുമുളക് മതി. ശരിക്കും ആ പോയിന്റിൽ ഒന്ന് വെക്കുക, അത് കണ്ട് അമർത്തി ഒട്ടിച്ച് കൊടുക്കുക. ആ ഭാഗം നമുക്ക് നല്ലൊരു വേദന ഇങ്ങനെ അനുഭവപ്പെടും കേട്ടോ. വേദന ടോൺസസ് ഇങ്ങനെ തൊണ്ടക്ക പഴുപ്പൊക്കെ ഉള്ളവർ ശരിക്കും ആ വേദന കയ്യുമ്മൽ നമുക്കത് അറിയാൻ കഴിയും. നിങ്ങളതിനെ പരീക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഏതായാലും സംഭവം ഒരു ഗുഡ് റിസൾട്ടാണ്. ഇതൊക്കെ നമ്മൾ അനിയത്തി പഠിച്ചേ, ഓൾ അക്യുപങ്ക്ചർ പഠിച്ചുണ്ടാക്കിയതാണ് ഈ സംഭവമൊക്കെ. അങ്ങനെ ഓൾ എനിക്ക് പറഞ്ഞത്. പക്ഷേ ഞാൻ ഇതിപ്പോൾ കുറേ യൂസ് ചെയ്യണം, കുട്ടികൾക്കും ചെയ്ത് കൊടുക്കും. ഇപ്പോൾ നമ്മളെ അനിയൻ്റെ കുട്ടി ഇവിടെ വന്നപ്പോൾ അവൾക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ 2 കുരുമുളക് എടുത്തിട്ട് ഇതാ ഇവിടെ കയ്യിൻ്റെ ഈ ഒരു വരൻ്റെ അവിടെ എങ്ങനെയാണ് നമ്മളത് വെട്ടിച്ച് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതതുപോലെ ഇതിപ്പോൾ ഒരു 4 മണിക്കൂറൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ഒളു എടുക്കുന്ന സമയത്താണെങ്കിൽ കൈ നനയുന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വെക്കുക. അടുത്ത നിസ്കാരമാണേ വരെ, അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് വെച്ചാൽ നേരം വെളുക്കുമ്പോൾ എന്തായാലും തൊണ്ടവേദനയും മാറും, കഫക്കെട്ടും മാറും. ഇത് മാത്രമല്ല കേട്ടോ, പനിക്കുള്ള ട്രീറ്റ്മെൻറ്റ് അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെ ചെയ്യൽ. ലീഫൊക്കെ വെച്ച് തുളസിൻ്റെ കഞ്ഞിക്കുറുക്കൊക്കെ വെച്ച് അങ്ങനെ വെക്കും. ഇതിപ്പോൾ സീഡ് തെറാപ്പിയാണ് നമ്മൾ ചെയ്തത് ഇവിടെ കയ്യിൻ്റെ ഇവിടെ. മറ്റേത് പിന്നെ ഇഞ്ചിൻ്റെ കഷ്ണമാണല്ലോ വെച്ചത്. നമുക്ക് എന്ത് വെച്ച് നമുക്ക് ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ച് പുറത്തൊന്നും പോകേണ്ട, ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട, നമുക്കൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇങ്ങനത്തെ അറിവുകളൊക്കെ നമുക്കുണ്ട് എന്നല്ല, നമുക്ക് പൂർവികർ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോയതാണ് സംഭവം. അപ്പോൾ എന്തായാലും ഇങ്ങനെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പനി, ജലദോഷം, തുമ്മൽ, കഫക്കെട്ട്, തൊണ്ടവേദന ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് നിങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് കുട്ടികളായിട്ട് പോണതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ട് മാത്രം നിങ്ങൾ അതിനൊരു കമൻറ്റ് ഇടണം. ഇല്ലെങ്കിൽ ഇല്ല പറഞ്ഞോളൂ, കിട്ടിയിട്ടില്ല പറയണം. പക്ഷേ നമുക്ക് കിട്ടിക്കണം, നമ്മൾ ചെയ്ത് കൊടുത്തവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സംഭവം അക്യുപങ്ക്ചറാണിത്. അക്യുപങ്ക്ചറിലെ ഒരു തെറാപ്പിയാണ്. ഇതിൽ പല തെറാപ്പികളുണ്ടല്ലോ, അതിൽ വെട്ട ഒന്നാണിട്ടത്. സംഭവം നമുക്ക് ഗുഡ് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരു കേടുമില്ല, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. കുരുമുളക്, ഇഞ്ചിൻ്റെ കഷ്ണം കയ്യുമൊന്ന് ഒട്ടിച്ച് വെച്ചാൽ ഒരു കേടും പറ്റില്ല. അകത്ത് കുടിക്കുമല്ലോ, അതുകൊണ്ട് തീരെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇങ്ങനത്തെ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് വിടാൻ താല്പര്യം ഉണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അങ്ങനത്തെ ഞാൻ ഇടുന്നുണ്ട്. കാരണം നമുക്ക് ശരീരത്തിൽ വരുന്ന എല്ലാ അസുഖത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് ഈ രീതിയിൽ നമുക്ക് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അറിയില്ല എന്നുള്ളൂ. എന്നാൽ പിന്നെ ശരി മക്കളെല്ലാവരോടും അസ്സലാമു അലൈക്കും. വേറെ വീഡിയോ ആയിട്ട് വരാം.